നമസ്കാരം. നമ്മള് വീണ്ടും ഡൽഹിയിലാണ് ഇപ്പോൾ ഉള്ളത്. ഡൽഹിയിൽ എവിടെയാണ് ഉള്ളത്? ഹസ്രത് നിസാമുദ്ദീൻ റെയിൽവേ സ്റ്റേഷന്റെ മുമ്പിലാണ് ഞങ്ങൾ ഇപ്പോൾ ഉള്ളത്. ഞങ്ങളിപ്പോ ഇവിടെ വന്നിരിക്കുന്നത് ഇന്ത്യാസ് ഫാസ്റ്റസ്റ്റ് ട്രെയിൻ ആയിട്ടുള്ള, ഇന്ത്യയിലെ ഏറ്റവും വേഗത ഏറിയ ട്രെയിൻ ആയിട്ടുള്ള നമ്മളുടെ ഗതിമാൻ എക്സ്പ്രസിൽ യാത്ര ചെയ്യാൻ വേണ്ടിയാണ്. ഗതിമാൻ എക്സ്പ്രസ് എന്ന് പറയുന്ന ഒരു ശതാബ്ദി ട്രെയിൻ ആണ് അല്ലേ? ശതാബ്ദി കാറ്റഗറി വരുന്ന ട്രെയിൻ. ആ മാക്സിമം 160 കിലോമീറ്റർ വരെ അതിന്റെ സ്പീഡ് എടുക്കുന്നതാണ്. ഡൽഹിയിൽ നിന്നും ആഗ്ര വഴി ഝാൻസി വരെയാണ് ഞങ്ങളിപ്പോ പോകാൻ പോകുന്നത്. അവിടെ വരെയാണ് ആ ട്രെയിൻ ഉള്ളത്. അപ്പൊ എന്തായാലും ഒരു 1.5 ട്രെയിൻ യാത്രയായിരിക്കും ഇന്ത്യാസ് ഫാസ്റ്റസ്റ്റ് ട്രെയിനിൽ. അപ്പൊ രാവിലെ നമ്മളിപ്പോ 7:10 8:10 നമ്മളുടെ ട്രെയിൻ. നമുക്ക് ഉള്ളിലേക്ക് പോവാം, ട്രെയിൻ കാണണം, പിന്നെ ഭക്ഷണം കഴിക്കണം, അങ്ങനെ കുറെ പരിപാടികളുണ്ട് അല്ലേ? യെസ്. അങ്ങനെ നമ്മൾ നേരത്തെ വന്നിറങ്ങിയത് ഡൽഹിയിലെ ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനിലായിരുന്നു. ഇപ്പൊ നമ്മൾ വന്നിരിക്കുന്നത് ഹസ്രത് നിസാമുദ്ദീൻ എന്ന് പറഞ്ഞ റെയിൽവേ സ്റ്റേഷനിലാണ്. സ്റ്റേഷന്റെ മുമ്പിൽ തന്നെ വലിയ ഒരു ത്രിവർണ പതാക നമുക്ക് ഇവിടെ കാണാം. പിന്നെ അത്യാവശ്യം വൃത്തി മേനയുള്ള സ്റ്റേഷനാണ്. അപ്പൊ ഇത് കണ്ടോ, സ്റ്റേഷന്റെ മുമ്പിൽ ആൾക്കാർ ടെന്നടിച്ച് കിടക്കുന്നുണ്ടോ? ഏ എന്റെ പൊന്നെ, കണ്ടില്ലേ വേറെ എവിടെ പറ്റൂ ഇതേപോലെ? കണ്ടില്ലേ, കൊതുകൊന്നും അടിക്കാതെ രണ്ടുപേര് ടെന്റടിച്ചിട്ട്. ഒരു കപ്പിളാണത് കണ്ടോ, ടെന്റ് അടിച്ച് കിടക്കുന്നത് കണ്ടോ. അപ്പൊ കേറി വരുമ്പോ തന്നെ ഇവിടെ മുംബൈ സെൻട്രൽ അമൃത്സർ ഗോൾഡൻ ടെമ്പിൾ മെയിൽ എന്ന് പറഞ്ഞൊരു ട്രെയിൻ കിടപ്പുണ്ട്. പഴയ വണ്ടിയാ ഗോൾഡൻ ടെമ്പിൾ മെയിൽ. അപ്പൊ നമുക്ക് ഇത് എസ്കലേറ്ററൊക്കെ ഉണ്ട്. എസ്കലേറ്ററിൽ കയറി നമുക്ക് 4-ാമത്തെ പ്ലാറ്റ്ഫോമിൽ പോവാം. ഇതാണ് നമുക്ക് പോകേണ്ട ട്രെയിൻ, ഗതിമാൻ എക്സ്പ്രസ്. ആണോ കിടക്കുന്നത് കണ്ടോ. ഇതൊരു കിടിലൻ റെയിൽവേ സ്റ്റേഷൻ അല്ലേ? ഏ ഞാൻ നോക്കിയിട്ട് എനിക്ക് മറ്റേ ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനെക്കാട്ടി ഇഷ്ടപ്പെട്ടു ഇവിടെ നിസാമുദ്ദീൻ റെയിൽവേ സ്റ്റേഷൻ എന്ന് പറയുന്നത്. ഇതേ ഓരോ പ്ലാറ്റ്ഫോമിലേക്ക് ഏതൊക്കെ വണ്ടികളാണ്, ഗോൾഡൻ ടെമ്പിൾ മെയിൽ ഏതൊക്കെ വണ്ടികളാണ് എപ്പോൾ വിടും എന്നൊക്കെ പറഞ്ഞ് കിടക്കുന്നുണ്ട്. ഇവിടെ കുറേ പ്ലാറ്റ്ഫോമുകളുണ്ട് കേട്ടോ. എത്ര പ്ലാറ്റ്ഫോം ഉണ്ടാവും? 10 മുകളിൽ ഉണ്ടാവും അല്ലേ? അല്ലേ, ഇതാണ് നമ്മുടെ കോച്ച് ഫസ്റ്റ് എ സി ചേർക്കാർ. ഇതിനപ്പുറത്ത് കിടക്കുന്ന MGR സെൻട്രൽ ന്യൂഡൽഹി തമിഴ്നാട് എക്സ്പ്രസ് എന്ന് പറഞ്ഞ ട്രെയിനാണ്. നമ്മൾ കേരള എക്സ്പ്രസ് എന്നൊക്കെ പറയുന്ന പോലെ തമിഴ്നാട് എക്സ്പ്രസ് ഉണ്ട്, കർണാടക എക്സ്പ്രസ് ഉണ്ട്. അതേപോലെ തന്നെ ന്യൂഡൽഹിയിൽ നിന്ന് MGR സെൻട്രലിൽ പോകുന്ന തമിഴ്നാട് എക്സ്പ്രസ് ആണ് അവിടെ കിടക്കുന്നത്. അത് ഇവിടെ നിന്നാണോ സ്റ്റാർട്ട് ചെയ്യുന്നത്? അതോ ന്യൂഡൽഹിയിൽ നിന്നാണോ? ന്യൂഡൽഹിയിൽ നിന്ന്. അപ്പൊ ഇവിടെ വന്നിട്ട് ഇവിടെ സ്റ്റോപ്പ് ഉണ്ടല്ലേ? ഓ അത് ശരി. ചില ട്രെയിനുകൾക്ക് ന്യൂഡൽഹിയിലും നിസാമുദ്ദീൻ റെയിൽവേ സ്റ്റേഷനിലും സ്റ്റോപ്പ് ഉണ്ട്. അതാണ് അങ്ങനെ കിടക്കുന്നത്. അപ്പൊ നമ്മുടെ ഗതിമാൻ എക്സ്പ്രസ്, ഇതാണ് ഗതിമാൻ എക്സ്പ്രസ്. അപ്പൊ ഇതിനകത്ത് നീ പറഞ്ഞത് ശതാബ്ദി ട്രെയിനിലും വ്യത്യസ്തമായിട്ട് ഈ ഒരു ഈ കളറ് ഒരു ഈ ഒരു ലൈനിങ് ഉണ്ടാവും അല്ലേ? ഇതാണ് ഗതിമാൻ എക്സ്പ്രസിന്റെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്. ഇത് അതിന്റെ AC ചെയർക്കാരാണ്. നമ്മൾ മുമ്പേ കണ്ടത് എക്സിക്യൂട്ടീവ് ചെയർക്കാരാണ്, ഫസ്റ്റ് AC ചെയർക്കാർ. ഇതാണല്ലേ വാപ് 5? ഇത് പണ്ട് 95 ABB ഉണ്ടല്ലോ സ്വിറ്റ്സർലൻഡിലെ, അവര് 10 അവിടെ നിന്ന് 10 ഇമ്പോർട്ട് ചെയ്തായിരുന്നു ഇങ്ങോട്ടേക്ക്. സ്വിറ്റ്സർലൻഡിൽ ഇമ്പോർട്ട് ചെയ്തിരുന്ന ആദ്യത്തെ 10, പിന്നെ നമ്മുടെ ചിത്രരഞ്ജനിൽ ഉണ്ടാക്കിയത് ബാക്കിയെല്ലാം. ഇതൊക്കെ ഏതായിരിക്കും? ഇതൊക്കെ ഇവിടെ ഉണ്ടാക്കിയതാ. 193 മൊത്തത്തില്. അപ്പം ഇതിന് ഇത് ഇത് പ്രത്യേകത എന്ന് വെച്ചാൽ ഹൈ സ്പീഡ് എഞ്ചിനാ, നല്ല സ്പീഡ് എടുക്കാൻ പറ്റും, 225 വരെ എടുക്കാൻ പറ്റും. അപ്പൊ 225 വരെയാണ് ഇതിന്റെ മാക്സിമം സ്പീഡ്. പക്ഷെ പെർമിറ്റ് ചെയ്തേക്കുന്ന 160 180 വരെ ട്രയൽ നടത്തിയിട്ടുണ്ട്. അപ്പൊ ഇതിന് അധികം കോച്ച് വലിക്കാൻ പറ്റില്ല, പക്ഷെ നല്ല സ്പീഡ് എടുക്കാൻ പറ്റും. ഓ അതുകൊണ്ടാണ് ഇതിന് ഈ കോച്ച് ഇട്ടിരിക്കുന്നത്. അതെ, ഞങ്ങൾ ലോക്കോ പൈലറ്റിനോട് ചോദിച്ചു എങ്ങനെയാണ് എവിടെയാണ് 160 എടുക്കാന്നുള്ളത്. അപ്പൊ പറഞ്ഞു ഇവിടുന്ന് തുഗ്ലക്കാബാദ് കഴിയുമ്പോ തന്നെ 160 ഒക്കെ എടുത്ത് തുടങ്ങും എന്ന് പറഞ്ഞു അല്ലേ. അപ്പൊ പൊളിക്കും. അപ്പം ഈ WP5 എന്ന് പറയുന്നത് ഈ ഭാഗത്ത് മാത്രമേ ഉള്ളൂ. ആണോ? നമ്മുടെ അവിടെ നമ്മുടെ അവിടെ ഇതിന് ലോക്കോ ചിട്ടുള്ളത് വഡോദരയിലും ഗാസിയാബാദിലും ഹൗറയിലും ഉള്ള. ഇത് ഏതൊക്കെ ട്രെയിനുകളാണ് ഓടിക്കുന്നത്? ഇത് പ്രീമിയം ട്രെയിനാണ് കൂടുതൽ ഓടിക്കുന്നത്. ആണല്ലേ? രാജധാനി, ശതാബ്ദി അങ്ങനെയൊക്കെ. പിന്നെ ഇവിടുത്തെ ചില സൂപ്പർഫാസ്റ്റ് ട്രെയിനും എക്സ്പ്രസ് ട്രെയിനൊക്കെ ഓടിക്കും. ആണല്ലേ? ഓ തകർത്തു. അപ്പൊ WP5 എന്ന് പറയുന്നതാണ് ഇന്ത്യൻ റെയിൽവേയിലെ ഏറ്റവും വേഗത കൈവരിക്കാവുന്ന ഒരു ലോക്കോ എന്ന് പറയുന്നത് അല്ലേ. പവർഫുൾ എന്ന് പറയുന്നത്? പവർഫുൾ എന്ന് പറയുന്നത് WAG 12 അത് ഗുഡ്സ് ട്രെയിനുകൾക്ക് കണ്ടെയ്നറിനൊക്കെ ഉപയോഗിക്കുന്നതായിരിക്കും അല്ലേ. ഒറ്റ ഒരെണ്ണം മതി. എന്തൊക്കെ സംഭവങ്ങളല്ലേ, ഒന്ന് ആലോചിച്ച് നോക്കി അല്ലേ. ഏ അപ്പൊ നമുക്ക് എന്നാ പതുക്കെ അകത്തോട്ട് കയറി ഇരുന്നാലോ. മറ്റേ WP7 WP5 കണ്ട ഏകദേശം ഒരേ പോലെ ഇരിക്കും. ഫൈവിന് വേണ്ടി ഈ രണ്ട് ബാൻഡ് ഉണ്ടാവും, 7 ഒറ്റ ബാൻഡേ ഉള്ളൂ. ഓ അതാണ് വ്യത്യാസം കണ്ടില്ലേ. നമ്മളിപ്പോ അവിടെ എവിടാണ്ട് കിടവാ, അതെ ആ പോകുന്നത് കണ്ടില്ലേ, ആ പോകുന്നത് WP7 ആണ്. അതിന് ഈ എന്താ പറയാ, ഓ ബ്രൗൺ കളറിലെ ബാൻഡ് ഒരെണ്ണമേ ഉണ്ടാവുള്ളൂ. WP5 ഈ ബ്രൗൺ കളറിലെ ബാൻഡ് 2 ഉണ്ടാവും. ഇതിന്റെ ഫ്രണ്ടിൽ എഴുതിയിരിക്കുന്നത് അപ്പുറത്ത് NR എന്ന് എഴുതിയിരിക്കുന്നത് നോർത്തേൺ റെയിൽവേ, ഇപ്പുറത്ത് GZB എന്ന് എഴുതിയിരിക്കുന്നത് ഗാസിയാബാദ് ഷെഡ് അല്ലേ. ഷെഡ് ഓക്കെ, അതാണ് സംഭവം. മറ്റേ 30120 എന്ന് പറയുന്നത് ലോക്കോ നമ്പർ, അങ്ങനെയാണ് അതിന്റെ പരിപാടികൾ. ഇവിടെയാണ് ആക്ച്വലി ട്രെയിൻ കൊണ്ട് കോച്ചുകൾ കൊണ്ട് ഘടിപ്പിക്കുന്നത്. ഇത് ഈ എഞ്ചിന്റെ ഫ്രണ്ടിലും ബാക്കിലും ക്യാബിനുകളുണ്ട്, അവിടെ രണ്ടിടത്തും ഘടിപ്പിക്കാം. അപ്പോൾ ഹസ്രത് നിസാമുദ്ദീൻ സ്റ്റേഷനിൽ നിന്നും നമ്മൾ അങ്ങോട്ടേക്ക് പോകാൻ പോകുന്നത് നമ്മുടെ കോച്ചിലേക്ക് കയറിയിരിക്കാം. ഇവിടെ ആക്ച്വലി ഭയങ്കര ശബ്ദം വന്നിരിക്കുന്നത്, ഇവിടെ ഒരു ബാറ്ററി കാർ ഉണ്ട്, അതിനൊരു ബാറ്ററി കാറല്ല ഒരു ജനറൽ
ഈ കാണുന്നതാണ് നമ്മുടെ കോച്ച് E2 എന്ന് പറയുന്ന കോച്ച് ഇതിനകത്ത് ഇത് ആക്ച്വലി ഫസ്റ്റ് എസി ചെയർ കാർ ആണ് ഇതിനകത്ത് 56 സീറ്റുകളാണ് ഇതിനകത്തുള്ളത് സ്ലൈഡ് ചെയ്യണം ഓപ്പൺ ചെയ്യാനായിട്ട് നമുക്ക് ഏതാ സീറ്റ് നോക്കാം 31 32 ആണ് നമ്മുടെ സീറ്റ് 2014 മെയ്ഡ് കോച്ചാണ് 2014 ൽ ഉണ്ടാക്കിയ കോച്ചാണ് കണ്ടില്ലേ ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം ശരാബ്ദിയിൽ വന്ന പോലെ തന്നെ സെയിം കാറ്റഗറി കോച്ചാണ് കണ്ടോ ഇവിടെ 31 32 അബിദേ ഇടടാ ഈ ടേബിളൊക്കെ ഉണ്ട് കണ്ടോ നല്ല കിഡ്ലൻ സീറ്റ് 31 32 ഇതാണ് നമ്മളുടെ ഈ സീറ്റ് ഇതേ പത്രമൊക്കെ ഇട്ടിട്ടുണ്ട് അതിനകത്ത് ഇതേ പത്രമൊക്കെ ഇട്ടിട്ടുണ്ട് കണ്ടോ ഏ ആൾക്കാർക്ക് വായിക്കാനായിട്ട് എല്ലാ സീറ്റിലും ഓരോ പത്രങ്ങൾ വെച്ചിട്ടുണ്ട് ഇവിടെ ഹിന്ദുസ്ഥാൻ ടൈംസ് പിന്നെ ഇവിടെ ഹിന്ദുസ്ഥാൻ പിന്നെ ഇവിടെ ഇതേതാ എല്ലാം ഹിന്ദുസ്ഥാൻ തന്നെ ലൈവ് മിൻ്റ് എന്ന് പറഞ്ഞൊരു പത്രം അപ്പം അങ്ങനെ പത്രങ്ങൾ ഇവിടെ സീറ്റുകളിൽ ഇട്ടിട്ടുണ്ട് കൊള്ളാലോ ഏ ഇത് റെയിൽവേ ഇടുന്നതാണോ പത്രക്കാർ ഫ്രീ ആയിട്ട് ഇടുന്നതാണോ ആ എന്താണെങ്കിലും കൊള്ളാം ആളുകൾക്ക് പത്രമൊക്കെ വായിച്ച് ഇങ്ങനെ റിലാക്സ് ആയിട്ട് പോവാം ഇതിൻ്റെ വിൻഡോ ഒക്കെ അത്യാവശ്യം ക്ലീൻ ആണ് കുഴപ്പമൊന്നുമില്ല അല്ലേ പക്ഷേ ബ്ലൈൻഡ്സ് ഉണ്ട് ഇത് പഴയ ടൈപ്പ് ബ്ലൈൻഡ്സ് ആണ് നമുക്ക് ഇങ്ങനെ മാനുവലി ഇങ്ങനെ പൊക്കി ഇടാവുന്ന ബ്ലൈൻഡ് ആണ് അത്യാവശ്യം നല്ല വലിയ ലഗേജ് പീസും കാര്യങ്ങളൊക്കെ ഉണ്ട് പിന്നെ ലൈറ്റൊക്കെ ഇതേ ഇത്തരത്തിലാണ് ഇവിടെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഉണാവുന്ന തരത്തിലാണ് ലൈറ്റും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് കറങ്ങിയിട്ട് വന്നാലോ ഓക്കെ ഇവിടെ LED ഡിസ്പ്ലേ മറ്റും ഒക്കെ ഉണ്ട് അത് ജസ്റ്റ് സ്റ്റേഷൻ്റെ വിവരങ്ങളും മറ്റും ഒക്കെ അറിയിക്കാൻ വേണ്ടിയുള്ള ഡിസ്പ്ലേ ആണ് ഇതിനകത്ത് ഇപ്പോൾ നല്ല തണുപ്പാണല്ലോ അബി തണുപ്പിച്ചങ്ങ് ഇട്ടിരിക്കുകയാണ് ഇവിടെ ഇത് കൊള്ളാമല്ലോ ഇതൊരു വ്യത്യസ്ത പാറ്റേൺ അല്ലേ ഏ നമ്മൾ ഇതുവരെ കയറിയ ട്രെയിനുകളൊന്നും കാണാത്ത തരത്തിലുള്ള ഒരു വ്യത്യസ്ത പാറ്റേൺ ആണ് ഈ സംഭവം ടോയ്ലറ്റ് എങ്ങനെയുണ്ടോ നമുക്ക് നോക്കാം ഓ എൻ്റെ പോലെ ആദ്യമായിട്ട് കുറച്ച് വൃത്തിയുള്ള ഒരു ടോയ്ലറ്റ് അല്ലേ ഏ ശതാബ്ദി ട്രെയിനുകളിൽ നമ്മൾ ഇത് കുറേ സാധനങ്ങൾ കണ്ടു അതിന് നമ്മൾ വന്ദേ ഭാരത് കഴിഞ്ഞാൽ പിന്നെ അത്യാവശ്യം വൃത്തിയുള്ള ഒരു ടോയ്ലറ്റായിട്ട് എനിക്ക് തോന്നിയത് ഇതാണ് ഇന്ത്യൻ ടോയ്ലറ്റും അതേപോലെ തന്നെ വെസ്റ്റേൺ ടോയ്ലറ്റും ഉണ്ട് ഇത്തരത്തിലാണ് ഇതിൻ്റെ ഫ്ലഷിങ് സംഭവം കൂടെ വിമാനത്തിലൊക്കെ ഉള്ള പോലെ തന്നെ അതിലിങ്ങനെ സക്ക് ചെയ്തെടുത്തുകൊണ്ട് പോകുന്ന ടൈപ്പ് ഒരു സാധനമാണ് ഇത് തൊട്ടപ്പുറത്ത് കോച്ചിലേക്ക് പോകാനുള്ള വഴി ഇതിച്ചിരി ഹാർഡാണല്ലോ ഇതിങ്ങനെ തുറന്നു പോകണമെങ്കിൽ ഇപ്പുറത്തെ കോച്ചിലേക്ക് വരുന്നു ഇപ്പുറത്തെ കോച്ചിലേക്ക് വരുമ്പോഴത്തേക്കും ഇത് ഇവിടെ ഫുഡ് കമ്പാർട്ട്മെൻറ്റ്സ് ഒക്കെ ഉണ്ട് അസ് യൂഷ്വൽ ഇപ്പം നമ്മളെല്ലാവരും പറയുന്ന പോലെ കോവിഡിൻ്റെ സമയമായതുകൊണ്ട് നമുക്ക് ട്രെയിനിൽ ഓൺ ബോർഡ് പാൻട്രി ഇപ്പം നമുക്ക് അവൈലബിൾ അല്ല റെഡി ടു ഈറ്റ് ഫുഡ് മാത്രമേ നമുക്കിപ്പോൾ കിട്ടുന്നുള്ളൂ അതുകൊണ്ട് ഇല്ലാന്നുണ്ടെങ്കിൽ ഇതിനകത്ത് എല്ലാം ഇൻക്ലൂഡഡ് ആണ് ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ പ്രീമിയം ട്രെയിൻസിൽ ടിക്കറ്റുകൾ ബുക്ക് ചെയ്യുമ്പോഴത്തേക്കും ഫുഡും അതേപോലെ തന്നെ കുടിക്കാനുള്ള ചായ കാപ്പി അങ്ങനെ സാധനങ്ങളൊക്കെ ഇൻക്ലൂഡഡ് ആണ് കയറി വരുമ്പോൾ തന്നെ വെൽക്കം ഡ്രിങ്ക് കിട്ടും ട്രെയിനിൽ ഇപ്പോൾ ഫുഡ് അവൈലബിൾ അല്ലാന്ന് വെച്ചാൽ ഫുഡ് ടിക്കറ്റിൽ ഇൻക്ലൂഡഡ് അല്ല നമ്മൾ പൈസ കൊടുത്ത് വാങ്ങണം പിന്നെ ബ്ലാങ്കറ്റ്സ് പില്ലോസ് അങ്ങനെ സാധനങ്ങളൊന്നും ബെഡ്ഷീറ്റ് അങ്ങനെ സാധനങ്ങളൊന്നും അവൈലബിൾ അല്ല കർട്ടൻസ് ഒന്നും ഇട്ടിട്ടില്ല അപ്പോൾ അതുപോലുള്ള കാര്യങ്ങൾ ഇപ്പം നിലവിൽ ഉണ്ട് പക്ഷേ അത് ഈ കോവിഡിൻ്റെ സമയം കൂടെ കഴിഞ്ഞ് പിന്നെ എല്ലാം റെഡി ആകുമ്പോഴത്തേക്കിനും അതൊക്കെ മാറും എന്നാണ് നമ്മൾ വിചാരിക്കുന്നത് പിന്നെ ഇത് കണ്ടില്ലേ ഓട്ടോമാറ്റിക് സ്മോക്ക് ആൻഡ് ഹീറ്റ് ഡിറ്റക്ഷൻ വിത്ത് അലാറം സിസ്റ്റം കണ്ടോ അതങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ സംഭവം അടിപൊളിയാണ് കണ്ടില്ലേ ബാ വീണ്ടും എക്സിക്യൂട്ടീവ് ചെയർക്കാർ നമ്മുടെ എൻ്റെ പോലത്തെ മറ്റൊരു എക്സിക്യൂട്ടീവ് ചെയർക്കാർ നമ്മൾ ഒരു ട്രെയിൻ സ്റ്റാർട്ട് ചെയ്യുന്ന സ്ഥലത്ത് നമ്മുടെ ഒരു കോച്ച് കംപ്ലീറ്റ് ഫില്ലാക്കും എന്നിട്ടായിരിക്കും അടുത്ത സ്റ്റേഷനിൽ നിന്ന് നടത്തുന്നത് അല്ലേ ഇപ്പം നമ്മുടെ കോച്ചിനകത്ത് ഓൾമോസ്റ്റ് നിറച്ച ആൾക്കാരുണ്ട് ഇതിനകത്ത് ആൾക്കാരും ഇല്ല അല്ലേ കൊള്ളാം എന്തായാലും പരിപാടി അപ്പോൾ നമുക്ക് ഇനി അങ്ങോട്ട് പോവാം അങ്ങോട്ട് പോയിട്ട് നമുക്ക് മറ്റേ നോർമൽ ചെയർക്കാരും കൂടെ ഒന്ന് കണ്ടിട്ട് വരാം ഇത് എനിക്ക് തോന്നുന്നു 2016 മെയ്ഡ് കോച്ചാണ് തോന്നല്ലേ നമ്മൾ നോർമൽ ചെയർക്കാർ ഇതിനപ്പുറത്തെ കോച്ചാണ് അത് ഇതെന്താ ഇത് തുറന്ന് കേട്ടിരിക്കുന്നത് ഇതാണ് ഇതിൻ്റെ നോർമൽ ചെയർക്കാർ വരുന്നത് എന്ന് പറയുമ്പോഴത്തേക്കിനും 2x3 സീറ്റിംഗ് ലേഔട്ടിലാണ് ഇതിനകത്ത് സംഭവങ്ങൾ വരുന്നത് ഇത് കുറച്ചധികം പഴയ കോച്ചാണെന്ന് എനിക്ക് കാണുമ്പോൾ തോന്നുന്നു നമുക്ക് കാണുമ്പോൾ മനസ്സിലാവുമല്ലോ ഇത് ഇപ്പുറത്ത് 2 സീറ്റും ഇപ്പുറത്ത് 3 സീറ്റും അത്തരത്തിലാണ് ഈ ഒരു നോർമൽ ചെയർക്കാർ വരുന്നത് അപ്പോൾ നിങ്ങൾക്ക് ശരിക്കും കുറച്ചുകൂടെ കംഫർട്ടബിളായിട്ട് റിലാക്സ്ഡ് ആയിട്ട് ട്രാവൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ എക്സിക്യൂട്ടീവ് ചെയർക്കാർ എടുക്കണം എക്സിക്യൂട്ടീവ് ചെയർക്കാർ എന്ന് പറയുമ്പോൾ നോർമൽ ചെയർക്കാരൻ്റെ 2.5 ഫെയറാണ് എക്സിക്യൂട്ടീവ് ചെയർക്കാർ വരുന്നത് ഇതിപ്പോൾ നമുക്ക് 4100 രൂപയാണ് രണ്ട് പേർക്ക് ഈ ഒരു യാത്രയ്ക്ക് വേണ്ടി എക്സ്പെൻസ് വന്നിരിക്കുന്നത് 4100 രൂപ ഇത് നോർമൽ ചെയർക്കാരാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം 2000-2500 രൂപയ്ക്ക് ഉള്ളിൽ നിൽക്കും ഇതിപ്പോൾ എക്സിക്യൂട്ടീവ് ചെയർക്കാർ ബുക്ക് ചെയ്തുകൊണ്ടാണ് നമുക്ക് ആ ഒരു റേറ്റ് വന്നിരിക്കുന്നത് പക്ഷേ അത് വർത്താണ് അല്ലേ ഏ നമുക്കൊന്ന് യാത്ര നല്ല സൂപ്പറായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് പിന്നെ ഇത്രയും ദൂരത്തിന് ഈ ഒരു റേറ്റ് എന്ന് പറയുന്നത് കുറച്ച് ഹൈ ആണ് പക്ഷേ കുഴപ്പമൊന്നുമില്ല അപ്പം നിസാമുദ്ദീൻ റെയിൽവേ സ്റ്റേഷൻ ഇപ്പം ട്രെയിൻ റെയിൽവേ സ്റ്റേഷനിലൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നോക്കാം എല്ലാം അത്യാവശ്യം നല്ല വൃത്തി മേനയിലായിരിക്കും എല്ലാ റെയിൽവേ സ്റ്റേഷനിലും കിടക്കുക പണ്ടത്തെ പോലത്തെ ആ ഒരു വൃത്തികേടും കാര്യങ്ങളൊന്നും നമുക്ക് ഒരു റെയിൽവേ സ്റ്റേഷനിലും കാണാൻ സാധിക്കത്തില്ല ശരിക്കും ഇന്ത്യൻ റെയിൽവേ എത്രത്തോളം അഡ്വാൻസ്ഡ് ആയി ഇമ്പ്രൂവ് ആയി എന്നൊക്കെ നമുക്ക് ഈ ഒരു യാത്രയിൽ നമുക്ക് മനസ്സിലായി ശരിക്കും മറ്റു രാജ്യങ്ങളിലെ ഓരോ റെയിൽവേ ഒക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്കും നമ്മുടെയൊക്കെ റെയിൽവേ ഫാർ ബെറ്ററായി വരികയാണ് കുറേ അഡ്വാൻസ്ഡ് ആയിട്ട് വരികയാണ് എന്തോരം ഫീച്ചേഴ്സ് ഇൻക്ലൂഡ് ചെയ്യുന്നു അല്ലേ ഈ സീറ്റുകൾ അത്യാവശ്യം നല്ല കംഫർട്ടബിൾ ആണ് കേട്ടോ നമുക്ക് ഇങ്ങനെ ചാരി വെക്കാം പിന്നെ ഇതെന്തെങ്കിലും ഇങ്ങനെ നമ്മുടെ ആക്ച്വലി നമ്മുടെ തലയുടെ പാകത്തിനനുസരിച്ചിട്ട് ആ ഹൈറ്റിനനുസരിച്ചിട്ട് നമുക്കിത് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത പിന്നെ നമുക്കിത് പുഷ് ബാക്ക് ചെയ്യാം
ഇത്രയും സുഖമായിട്ട് ചാരി കിടക്കാം. കൊള്ളാല്ലേ, ഈ സംഭവം അടിപൊളി കേട്ടോ. ഈ സാധനം എനിക്ക് ഇഷ്ടപ്പെട്ടു. സൂപ്പർ, നമുക്ക് തല ആടത്തില്ല അങ്ങോട്ടും ഇങ്ങോട്ടും, വളരെ കംഫർട്ടബിൾ ആയിട്ട് സുഖമായിട്ട് കിടന്നുറങ്ങാം. സാധാരണ രീതിയിൽ നമ്മളൊരു ബസ്സിലോ ട്രെയിനിലൊക്കെ പോകുമ്പോഴത്തേക്കിനും ഏറ്റവും ഭയങ്കര പ്രശ്നം എന്ന് പറയുന്നത് അപ്പുറത്തിരിക്കുന്ന യാത്രക്കാരൻ ഒട്ടും കോപ്പറേറ്റീവ് അല്ലെങ്കിൽ ഇവിടെ കൈ വെക്കുന്നതിനായിരിക്കും ഏറ്റവും ഭയങ്കര പ്രശ്നം. പ്രത്യേകിച്ച് രാത്രി ഉറക്കത്തിലൊക്കെ നമ്മളിങ്ങനെ കൈ തട്ടി മാറ്റും, കൈ ഇങ്ങനെ ഇളക്കി മാറ്റും, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നം ഓവർകം ചെയ്യാനായിട്ട് ഇവിടെ രണ്ട് സാധനമുണ്ട്. കണ്ടില്ലേ, നമുക്ക് ഇവിടെ കൈ വെക്കാനും അപ്പുറത്തിരിക്കുന്ന ആൾക്ക് അവിടെ കൈ വെക്കാനും ഒരു ബുദ്ധിമുട്ടും ഇല്ല. അത് ഭയങ്കര ഹെൽപ്ഫുള്ളാണ് ഈ സാധനം. പ്രത്യേകിച്ച് തൊട്ടപ്പുറത്തിരിക്കുന്ന ആൾ അറിയാത്ത ആളാണെന്നുണ്ടെങ്കിൽ ഇത് ഒത്തിരി അധികം സഹായകമാവും. ഞാൻ ഇനി നമ്മൾ ഈ യാത്ര ചെയ്യാൻ പോകുന്ന ഗതിമാൻ എക്സ്പ്രസിനെ പറ്റി കുറച്ച് കാര്യങ്ങളൊക്കെ പറയാം. ഗതിമാൻ എക്സ്പ്രസ് എന്ന് പറയുന്നത് ഇന്ത്യയിലെ ആദ്യത്തെ സെമി ഹൈ സ്പീഡ് ട്രെയിനാണ്. ഇത് ഡൽഹിയിൽ നിന്നും ജാൻസി വരെയാണ് ഇത് ഓപ്പറേറ്റ് ചെയ്യുന്നത്. ഈ ട്രെയിൻ എന്ന് പറയുന്നത് 403 കിലോമീറ്ററാണ് ഡൽഹി മുതൽ ജാൻസി വരെയുള്ള ആകെ ദൂരം. ഈ 403 കിലോമീറ്റർ സഞ്ചരിക്കാൻ ഈ ട്രെയിനിന് ആകെ വേണ്ടത് 265 മിനിറ്റാണ്. അത്ര സമയം മതി നമ്മൾ ആലോചിക്കണം. 403 കിലോമീറ്ററിന് 265 മിനിറ്റ്. ഈ ട്രെയിനിൻ്റെ ആവറേജ് സ്പീഡ് എന്ന് പറയുന്നത് 91 കിലോമീറ്റർ പെർ അവറാണ്. അതായത് ഈ ഫുൾ സ്ട്രെച്ചിൽ ഇതിൻ്റെ ആവറേജ് സ്പീഡ് 91 കിലോമീറ്റർ പെർ അവറാണ്. ഈ ട്രെയിൻ 2016 ഏപ്രിലാണ് ഇത് ആദ്യമായിട്ട് സർവീസ് ആരംഭിച്ചത്. ആ സമയത്ത് ഇത് ആഗ്ര വരെയായിരുന്നു ഓടിക്കൊണ്ടിരുന്നത്. ഡൽഹിയിൽ നിന്ന് ആഗ്ര വരെ, അതായത് താജ്മഹൽ കാണാനായിട്ട് എല്ലാവരും ആഗ്ര പോയിട്ട് രാവിലെ പോയിട്ട് തിരിച്ചു വരുന്ന രീതിയിലായിരുന്നു ഇത് ആ സമയത്ത് ക്രമീകരിച്ചിരുന്നത്. പിന്നീട് 3 വർഷം കഴിഞ്ഞ് 2018 ഈ ട്രെയിൻ ജാൻസി എന്ന് പറയുന്ന റെയിൽവേ സ്റ്റേഷനിലേക്ക് എക്സ്റ്റെൻഡ് ചെയ്തു. അപ്പോൾ ഈ ഡൽഹിക്കും ജാൻസിക്കും ഇടയ്ക്ക് ആകെ ഈ ട്രെയിനിന് സ്റ്റോപ്പ് ഉള്ളത് ആഗ്രയിലും ഗ്വാളിയറിലും മാത്രമാണ്. അതായത് ഈ 403 കിലോമീറ്ററിന് ഇടയ്ക്ക് ആകെ 2 സ്റ്റോപ്പുകൾ മാത്രമാണ് ഉള്ളത്. അതൊന്ന് ആഗ്ര, 2 ഗ്വാളിയർ. 4 മണിക്കൂർ 25 മിനിറ്റാണ് ഈ ട്രെയിനിൻ്റെ ആകെ റണ്ണിങ് ടൈം എന്ന് പറയുന്നത്. വെള്ളിയാഴ്ച ഒഴികെ ബാക്കി എല്ലാ ദിവസങ്ങളും ഈ ട്രെയിൻ ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. 12049 12050 ഈ ഇതാണ് ഈ ട്രെയിനിൻ്റെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോഴുള്ള ട്രെയിൻ നമ്പർ എന്ന് പറയുന്നത്. എക്സിക്യൂട്ടീവ് ക്ലാസ്, പ്രീമിയം ക്ലാസ്, ഈ 2 കാറ്റഗറിയാണ് ഈ ട്രെയിനിലിരിക്കുന്നത്. നമുക്ക് ഇരുന്ന് മാത്രമേ യാത്ര ചെയ്യാൻ പറ്റുള്ളൂ, കിടന്ന് യാത്ര ചെയ്യാൻ പറ്റില്ല. ഓൺബോർഡ് കേറ്ററിംഗ് സൗകര്യം അവൈലബിൾ ആണ്. വലിയ വാതിലുകൾ, വലിയ വിൻഡോസ് ആണ് ഈ ട്രെയിനിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്. പിന്നെ ലഗേജുകൾ സൂക്ഷിക്കാനായിട്ട് ഓവർ ഹെഡ് റാക്സ് ഉണ്ട്. പിന്നെ സ്മോക്ക് അലാറം ഉണ്ട്. പാസഞ്ചർ ഇൻഫർമേഷൻ സിസ്റ്റം ഉണ്ട്. LHB റെയിക്കിലാണ് ഈ ഒരു ട്രെയിൻ ഓപ്പറേറ്റ് ചെയ്യുന്നത്. ഈ ട്രെയിനിൻ്റെ പരമാവധി വേഗത എന്ന് പറയുന്നത് നമ്മൾ ഓൾറെഡി പറഞ്ഞ പോലെ 160 കിലോമീറ്റർ പെർ അവറാണ് ഈ ട്രെയിനിൻ്റെ പരമാവധി വേഗത. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് എനിക്ക് ട്രെയിനിനെ കുറിച്ച് നിങ്ങളോട് പറയാനുള്ളത്. പിന്നെ കൂടുതൽ കാര്യങ്ങൾ ഇപ്പോൾ യൂട്യൂബ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഗതിമാൻ എക്സ്പ്രസ്സിലെ ട്രാവൽ എന്ന് പറഞ്ഞ് ഇഷ്ടംപോലെ വീഡിയോസ് ഉണ്ട്. എനിക്ക് എന്തായാലും എന്താ പറയുക, ഭയങ്കരമായിട്ട് മിസ് ചെയ്തൊരു യാത്രയായിരുന്നു ഇതിൻ്റെ ഇനോഗ്രൽ റൺ എന്ന് പറയുന്നത്. എന്തായാലും അത് മാറ്റിയിട്ട് ഇപ്പോൾ ഈ സമയത്ത് വന്ന് യാത്ര ചെയ്യാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഞങ്ങളിപ്പോൾ ഇത്രയും ദിവസമായിട്ട് ട്രെയിനിൽ യാത്ര ചെയ്യുന്നുണ്ട്. എല്ലാ ടിറ്റിമാരും വന്നിട്ടും ജസ്റ്റ് സീറ്റ് നമ്പർ ഏതാ എന്ന് ചോദിച്ചിട്ട് പോവും, പേരെന്താണെന്ന് ചോദിച്ചിട്ട് പോവും. ചിലർ പേര് പോലും ചോദിക്കാറില്ല. ഇതുവരെ ഒരൊറ്റ ടിറ്റിമാരും നമ്മളോട് ID ചോദിച്ചിട്ടില്ല അല്ലേ. അതെന്തായിരിക്കും അങ്ങനെ, എല്ലാം അറിയായിരിക്കും. നമ്മളല്ലാതെ വേറെ ആരും വന്നിരിക്കില്ലല്ലോ. അങ്ങനെയൊക്കെ കൊണ്ടായിരിക്കും. കറക്റ്റ് 8:10 നമ്മുടെ ട്രെയിൻ ഇതാ നമ്മളുടെ നിസാമുദ്ദീൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പുറപ്പെട്ടിരിക്കുകയാണ്. യെസ്, അപ്പോൾ ഇനിയിപ്പോൾ അങ്ങോട്ട് സ്പീഡോമീറ്റർ ഓൺ ആക്കി വെച്ചിട്ടുണ്ട്. ഓ, അവൻ ഇപ്പോഴേ സ്പീഡോമീറ്റർ ഓൺ ആക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അങ്ങോട്ട് പറപ്പിക്കലിൻ്റെ സമയങ്ങൾ അല്ലേ. ഭക്ഷണമെല്ലാം കിട്ടുവാണ് ട്രെയിനിൽ, ഞങ്ങൾക്ക് വിശക്കുന്നുണ്ട്. രാവിലെ വീഡിയോ എടുക്കുന്ന ആ ഒരു മൂപ്പിനിങ് പോകുന്നൊന്നും കഴിച്ചിട്ടൊന്നുമില്ല. പിന്നെ ഞാൻ ഇവിടെ വീഡിയോ അപ്ലോഡും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പലരുടെ പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. 5 GB ഉള്ളൊരു ഫയൽ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് എയർടെലിൻ്റെ സിം വെച്ചിട്ടാണ് കേട്ടോ. എനിക്ക് ഒറ്റ കാര്യം മനസ്സിലായത്, ഇത് പ്രൊമോഷനും കാര്യങ്ങളൊന്നും അല്ല. എനിക്ക് എയർടെൽ കാശ് തന്നിട്ടില്ല. കേരളം വിട്ട് കഴിഞ്ഞാൽ ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത് എയർടെലാണ്. എവിടെ പോയാലും അടിപൊളി ഇൻ്റർനെറ്റ് സ്പീഡും വീഡിയോ അപ്ലോഡിംഗ് ഒക്കെ നടക്കണമെങ്കിൽ എനിക്ക് എയർടെൽ നടക്കുകയുള്ളൂ. ഞാൻ ജിയോ ആയിരുന്നു ഇത്രയും കാലം ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ജിയോ പോരാ. അവിടെ ഖജുറാവോ കുരുക്ഷേത്രം എന്ന് പറഞ്ഞൊരു ട്രെയിൻ വന്നുകൊണ്ടിരിക്കുന്നു. ഖജുറാവോയിൽ നിന്നും കുരുക്ഷേത്രം വരെ പോകുന്ന ട്രെയിൻ. കുരുക്ഷേത്രം എന്ന് പറയുന്നത് ന്യൂഡൽഹി കഴിഞ്ഞിട്ട് അംബാല റൂട്ടിൽ വരുന്ന ഒരു ട്രെയിനാണ്, ഒരു റെയിൽവേ സ്റ്റേഷനാണ് കുരുക്ഷേത്രം എന്ന് പറയുന്നത്. ഇത് ഒരു മഞ്ഞ ലോക്കോ, WDM അല്ലോ അല്ലേ, ഒരു മഞ്ഞ കളറിലെ ലോക്കോ ഡീസൽ. അങ്ങനെ അതാ നമ്മുടെ ട്രെയിൻ സ്പീഡ് കയറി തുടങ്ങിയിരിക്കുകയാണ്. 112, 114, 115 എന്നൊക്കെ പറഞ്ഞിട്ട് തുഗ്ലക്കാബാദ് കഴിയുമ്പോഴത്തേക്കിനും സ്പീഡ് എടുത്ത് തുടങ്ങുന്നതാണ് ലോക്കോ പൈലറ്റ് ഞങ്ങളോട് പറഞ്ഞത്. അപ്പോൾ എന്തായാലും ലെറ്റ്സ് സീ ഇതെത്ര വരെ പോകും എന്നുള്ളത് ഞാനും ഇവിടെ ഓണാക്കി വെച്ചിട്ടുണ്ട്, അതിയും അവിടെ ഓണാക്കി വെച്ചിട്ടുണ്ട്. 120 കയറി, 120 ശരിക്കും ഭയങ്കര കംഫർട്ടബിളാണ് ഇതിനകത്ത് ഇരിക്കാനായിട്ട്. എന്താ പറയുക, നമ്മൾ ഇത്രയും സ്പീഡിലാണ് ഈ വണ്ടി പോകുന്നത് നമ്മൾ അറിയുന്നത് പോലുമില്ല. ഞാനിവിടെ ഒരു കുപ്പി വെച്ചിട്ടുണ്ട്. ആ കുപ്പി ഇങ്ങനെ ആടിക്കൊണ്ടിരിപ്പുണ്ട്. അത് മറിഞ്ഞു വീഴാൻ സാധ്യതയുണ്ട്. കാരണം അതിങ്ങനെ അതിൻ്റെ ബോട്ടം എന്താ വളഞ്ഞായിരിക്കുന്നത്, അത് ഫ്ലാറ്റല്ല. അപ്പോൾ അതാ നമ്മുടെ ട്രെയിൻ
140 കഴിഞ്ഞു, 143 ആയി. ഓനെ തകർത്ത് കേറട്ടെ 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 കേറട്ടെ. 145 ഇങ്ങനെ പതുക്കെ പതുക്കെ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. 146 എന്താണ് സെറ്റപ്പ് നോക്കി. ഇത് നമ്മുടെ ഇന്ത്യയിൽ ഇന്ത്യയുടെ ഏറ്റവും ഫാസ്റ്റസ്റ്റ് ട്രെയിൻ, ഇന്ത്യയിലെ ഏറ്റവും വേഗതയേറിയ ട്രെയിൻ, ആ ട്രെയിനിലാണ് നമ്മളിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. 150 151 അപ്പം ഈ സ്ക്രീൻഷോട്ട് എടുത്തേക്കണേ കേട്ടാ. 153 154 പോട്ടെ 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 പോട്ടെ. 156 156 കയറട്ടെ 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 കയറട്ടെ. അയ്യോ ഇതാണ് കുറഞ്ഞ് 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 കുറഞ്ഞില്ല. 156 വരെ കിട്ടി എനിക്ക്. അപ്പൊ ആക്ച്വലി 160 ഇപ്പൊ പോകുന്നത്, 160 ഇപ്പൊ പോകുന്നത്. 161 ഓ കിട്ടി കിട്ടി കിട്ടി. തകർത്ത് കണ്ടില്ലേ, ഇതിനകത്ത് അറിയുന്നതും പോലും ഇല്ല നമ്മളെല്ലാവരും ആ ഒരു ടോപ്പ് സ്പീഡിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. കണ്ടില്ലേ, എല്ലാവരും ലാപ്ടോപ്പിലൊക്കെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു, നമ്മളിവിടെ വീഡിയോ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നു, 160 എല്ലാവരും സംസാരിച്ചുകൊണ്ടിരിക്കുന്നു, ആരും ഒന്നും അറിയുന്നതും പോലും ഇല്ല. ശരിക്കും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഇന്ത്യൻ റെയിൽവേ വളരെയധികം അഡ്വാൻസ്ഡ് ആയിക്കൊണ്ടിരിക്കുകയാണ് ഇതുപോലുള്ള പല കാര്യങ്ങളിൽ. ശരിക്കും കഴിഞ്ഞ കുറേ വർഷങ്ങൾ കൊണ്ടുവന്ന മാറ്റങ്ങളാണ് ഇതൊക്കെ എന്ന് പറയുന്നത്, നമ്മൾ അക്സെപ്റ്റ് ചെയ്ത് കൊടുക്കേണ്ട കാര്യങ്ങളാണ്. ഈ മാറ്റങ്ങളൊക്കെ ശരിക്കും നമ്മുടെ കേരളത്തിലും കൂടെ യാഥാർത്ഥ്യമായി വരണം, കേരളത്തിൽ മാത്രമല്ല സൗത്ത് ഇന്ത്യയിലും കൂടെ കൂടുതലായിട്ട് യാഥാർത്ഥ്യമായി വരണം. ഈ മാറ്റങ്ങളൊക്കെ കൂടുതലും നോർത്ത് ഇന്ത്യയിലാണ് ഏറ്റവും കൂടുതൽ നടക്കുന്നത്, നമ്മുടെ നാട്ടിലും കൂടെ സൗത്ത് ഇന്ത്യയിലും കൂടുതലായിട്ട് മാറ്റങ്ങൾ വരണം, വന്ന് തുടങ്ങിയിട്ടുണ്ട് ഓരോ സംഭവങ്ങളൊക്കെ. അപ്പോൾ ആ ഒരു സ്ട്രെച്ചിൽ ഇപ്പോൾ നമ്മൾ 160 കഴിഞ്ഞു, ഇപ്പോൾ സ്ലോ ഡൗൺ ആയി, ഇപ്പം 140 ആ ഒരു റേഞ്ചിലേക്ക് താഴെ വന്നു. തുഗ്ലക്കാബാദ് കഴിയുമ്പോഴത്തേക്കിനും ഈ ട്രെയിൻ ഹൈ സ്പീഡിൽ കയറും. പിന്നെ ഇനിയിപ്പോൾ കുറേ സ്ട്രെച്ചിലുണ്ട്, ഇനിയിപ്പോൾ ആഗ്രഹം കഴിഞ്ഞിട്ട് വീണ്ടും അടുത്ത സ്ട്രെച്ച് ആ ഒരു സ്ട്രെച്ചിലൊക്കെ ഇങ്ങനെ പോകും. ഓ സ്ക്രീൻഷോട്ട് അയച്ചു കൊടുക്കായിരിക്കും സാർ ഗ്രൂപ്പിൽ അല്ലേ? അയച്ചു കൊടുത്താ. എന്ത് ഗ്രൂപ്പാണത്? എത്ര ഗ്രൂപ്പിലുണ്ട്? ഒറ്റ ഗ്രൂപ്പിലേ ഉള്ളത്. ആണോ? ഓഹോ. ഓരോ സ്റ്റേഷൻസ് ഒക്കെ സ്കിപ്പ് ചെയ്യുന്നത്, സ്റ്റേഷന്റെ പേര് പോലും വായിക്കാൻ പറ്റുന്നില്ല. എതിരെ ട്രെയിൻ കടന്നു പോകുമ്പോഴത്തേക്കിനും ക്യാമറ ഓൺ ആക്കി വരുമ്പോഴത്തേക്കിനും ട്രെയിൻ കടന്നു പോയിരിക്കും. അത്ര സ്പീഡിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും ഈ ഒരു കോൺസ്റ്റന്റ് സ്പീഡ് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്, 120+. 142 കിലോമീറ്റർ സ്പീഡിലാണ് ഒരു സ്റ്റേഷൻ സ്കിപ്പ് ചെയ്യുന്നത്. കണ്ടാ, 142 കിലോമീറ്റർ വേഗതയിലാണ് ഒരു സ്റ്റേഷൻ നമ്മളിപ്പോൾ സ്കിപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓ എനിക്ക് വൈകിയ. ഓ ഇതിനകത്ത് മറ്റേ 25 രൂപയുടെ കോഫിയാണ് അല്ലേ? ആ അതെ അതെ, പ്രീമിയം ട്രെയിനുകളിലെല്ലാം ഇങ്ങനെയാണ് പൊട്ടിച്ചിട്ട് തരുന്ന ടൈപ്പ് കോഫിയാണ്. 25 രൂപയാണെങ്കിലും നല്ല അടിപൊളി കോഫി കേട്ടോ. കോഫി സൂപ്പർ അല്ലേ? പൈസ കൂടുതലാണെങ്കിലും ഇപ്പോൾ ട്രെയിനിൽ കിട്ടുന്ന ഫുഡും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയാണ്. ഇത് കണ്ടെയ്നറുകൾ വെച്ചിരിക്കുന്ന കണ്ടില്ലേ, ഇതൊക്കെ ആക്ച്വലി ഈ ട്രെയിനുകളിൽ കൊണ്ടുവരുന്നതും കൊണ്ടുപോകുന്നതുമായിട്ടുള്ള കണ്ടെയ്നറുകളാണ്. കണ്ടോ, ഈ ഭാഗത്തൊക്കെ നമുക്ക് ഇഷ്ടംപോലെ കണ്ടെയ്നർ ട്രെയിനുകൾ കാണാൻ പറ്റും, കണ്ടെയ്നർ ട്രെയിനുകൾ. ട്രെയിനിൻ്റെ രസകരമായിട്ടുള്ള മറ്റൊരു ഫാക്ട് പറഞ്ഞുതരാം. ഡൽഹിയിൽ നിന്നും പുറപ്പെടുന്ന ഈ ട്രെയിനിൻ്റെ ആദ്യത്തെ സ്റ്റോപ്പ് എന്ന് പറയുന്നത് ആഗ്രയിലാണ്. ആഗ്ര എന്ന് പറയുന്ന ഏത് സംസ്ഥാനമാണ്? ഉത്തർപ്രദേശ്. പിന്നീട് വരുന്ന സ്റ്റോപ്പ് എന്ന് പറയുന്നത് ഗ്വാളിയാറിലാണ്. അതേത് സംസ്ഥാനമാണ്? മധ്യപ്രദേശ്. പിന്നെ വരുന്ന സ്റ്റോപ്പ് എന്ന് പറയുന്നത് ജാൻസിയാണ്. അവസാനത്തെ സ്റ്റോപ്പ് അതെവിടെയാണ്? ഉത്തർപ്രദേശിൽ. കോമഡി അല്ലേ? അപ്പുറത്തൊരു കണ്ടെയ്നർ പോകുന്നുണ്ടോ വീണ്ടും? ശനിയായ സംഭവങ്ങളൊക്കെ ഇടേ, എന്തോരം കണ്ടെയ്നർ ട്രെയിനുകളാണെന്നറിയോ ഈ റൂട്ടിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. ഗുഡ്സ് എന്ന് പറയുന്നത് ഗുഡ്സ് ട്രാൻസ്പോർട്ടേഷൻ അതിഭയങ്കരമായിട്ട് നടക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം ഇവിടെ 155, അടുത്ത സെറ്റ് 160 കയറാൻ വേണ്ടി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത സെറ്റ് 160 കയറുമ്പോഴത്തേക്കിനും എന്താണ് നമുക്ക് പുറത്തെ കാഴ്ചകൾ എന്ന് നമുക്ക് നോക്കാം. നോക്കി, അയ്യോ സംഭവമാണ്. കണ്ടില്ലേ എത്ര സ്പീഡിലാണ് പോകുന്നത്. നോക്കി, നമ്മളിപ്പോൾ 158 157 158 ഇങ്ങനെ ഇങ്ങനെ കയറി കയറി 159 എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പോവാണ്. കണ്ടില്ലേ പൊളിച്ച്, എത്ര കിലോമീറ്ററാണ് കവർ ചെയ്യുന്നത്. എത്ര ഹൈ സ്പീഡിൽ അല്ലേ വിജനമായി കിടക്കുന്ന നമ്മളുടെ, ഇത് മിക്കവാറും യു പി ആയിരിക്കണം, വിജനമായി കിടക്കുന്ന യു പി സംസ്ഥാനങ്ങളിൽ നിന്ന് അതിൻ്റെ നടുക്ക് ഉള്ളത് 1 2 3 4 വരിയാണ് ഇവിടെയുള്ള റെയിൽ പാളങ്ങളെന്ന് പറയുന്നത്. 4 വരി റെയിൽപാതയാണ്. അതിൽ ഏറ്റവും ഇടതുവശത്തുള്ള റെയിൽപാതയിലൂടെയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്ത് ധാരാളം ഇൻഡസ്ട്രീസ് നമുക്ക് കാണാൻ സാധിക്കും. ഇൻഡസ്ട്രീസ് എന്ന് പറയുമ്പോഴത്തേക്കിനും എല്ലാം റെയിലുമായിട്ട് കണക്റ്റഡ് ആണ്. ഇപ്പോൾ കണ്ടെയ്നർ കൊണ്ട് ഇറക്കുന്ന സ്ഥലങ്ങൾ, കണ്ടെയ്നർ കയറ്റുന്ന സ്ഥലങ്ങൾ, പിന്നെ പെട്രോളിയം ഉൽപ്പന്നങ്ങൾ ട്രെയിനിലേക്ക് കയറ്റുകയും ഇറക്കുകയും ചെയ്യുന്ന സ്ഥലങ്ങൾ, പിന്നെ കൃഷി സാധനങ്ങൾ ട്രെയിനിലേക്ക്
കയറ്റുന്നതും ഇറക്കുന്നതുമായിട്ടുള്ള ഫുഡ് ഫുഡ് എന്താ പറയുക ഈ ഫുഡ് സ്റ്റോറേജ് യൂണിറ്റുകളുണ്ടല്ലോ അതുപോലത്തെ സംഭവങ്ങൾ പിന്നെ കൽക്കരികൾ കൊണ്ടുപോകുന്ന സ്ഥലം അങ്ങനെ പല പല സംഭവങ്ങളും നമുക്കിവിടെ ഈ റെയിൽ പാളത്തിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും പിന്നെ കൃഷി സ്ഥലമാണ് കൃഷിയാണ് ശരിക്കും നോർത്ത് ഇന്ത്യയിലൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഏറ്റവും കൂടുതൽ കാണുന്നത് കൃഷി സ്ഥലങ്ങളൊക്കെയാണ് കൃഷി സ്ഥലങ്ങളുടെ നടുവിൽ ഇടയ്ക്കിടയ്ക്ക് ഇൻഡസ്ട്രീസ് അങ്ങനെ മാറി മാറിയുള്ള വ്യത്യസ്തമായ ഒരു സമ്മിശ്ര കാഴ്ചയാണ് നമുക്ക് ഈ റൂട്ടിലൂടെ യാത്ര ചെയ്യുമ്പോൾ കിട്ടുന്നത് നമ്മളിപ്പോൾ ട്രെയിൻ 161 കിലോമീറ്ററിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത് 160 കിലോമീറ്റർ അകത്ത് എന്തെങ്കിലും ഉണ്ടോ ഈ കുപ്പി ഇവിടെ അനങ്ങുന്നുണ്ടോന്ന് നോക്കിയേ ഇല്ലല്ലോ എന്നല്ലേ അഭി ഇങ്ങനെ കിളിപോയിരിക്കുകയാണ് കിളിപോയി ഫീലാണ് എന്താ ഇവനെ കിളി പോകാനായിട്ട് ലഹരി എന്ന് പറയുന്നത് ഇത് മതി വേറൊന്നും വേണ്ട സൂപ്പർ അല്ലേ ഹാപ്പി ആയില്ലേ ഈ ഒരു യാത്രയില് ഏറ്റവും ഇഷ്ടപ്പെട്ട നിമിഷം ഏതാണ് നമ്മുടെ ഇന്ത്യയിലെ ഏറ്റവും വേഗതയേറിയ ട്രെയിനിൽ നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ് ബി പ്രൗഡ് ടു ബി ആൻ ഇന്ത്യൻ എന്റെ അമ്മ 156 കിലോമീറ്റർ പെർ അവർ സ്പീഡിലാണ് ഒരു സ്റ്റേഷൻ നമ്മളിപ്പോ സ്കിപ്പ് ചെയ്യാൻ പോകുന്നത് എനിക്ക് വയ്യ റെയിൽ പാളങ്ങളുടെ അയ്യരി കളിയാണ് എന്തോരം പാളങ്ങളാന്ന് നോക്ക് എന്റെ ഒപ്പം 160 കിലോമീറ്ററിൽ ഒരു സ്റ്റേഷൻ സ്കിപ്പ് ചെയ്യാൻ പോകുന്നു അയ്യോ എനിക്ക് വയ്യ പൽവാൽ എന്ന് പറഞ്ഞ സ്റ്റേഷനാണ് അപ്പൊ ഇത് പുറത്തുനിന്ന് കാണുമ്പോൾ കാഴ്ച എന്തായിരിക്കും ഉപയോഗിക്കാൻ പോലും വയ്യ 160 കിലോമീറ്റർ പെർ അവറിൽ നമ്മൾ ഈ പൽവാൽ എന്ന് പറയുന്ന സ്റ്റേഷൻ നമ്മൾ സ്കിപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കള് എന്റെ പൊന്നെ പുറമെ നോക്കുമ്പോഴത്തേക്കും ഒരു റോക്കറ്റ് പോകുന്ന ഫീൽ ആയിരിക്കും ഷൂ എന്നും പറഞ്ഞുകൊണ്ട് സ്പീഡിന്റെ ഒരു സംഭവം അല്ലേ അതെ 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 ഞാൻ ക്യാമറ ഓഫ് ചെയ്ത് ഒരു ഫ്രാക്ഷൻ ഓഫ് എ സെക്കൻഡിലെതിരെ ഒരു ട്രെയിൻ കടന്നുപോയി ഷൂ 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 എന്ന് പറയുമ്പോഴത്തേക്കിനും ട്രെയിൻ തീർത്ത് നമ്മുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആണ് ഇത് അപ്പോൾ എൻ്റെ അതും കൂടെ ഒന്ന് പൊട്ടിച്ച് ഇത് ഹൽദിറാംസിൻ്റെ ഉപ്പുമാവാണ് ഇത് ആക്ച്വലി സംഭവം എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളാണ് റെഡി ടു ഈറ്റ് ആണ് നമ്മൾ ഫയലൊക്കെ കിട്ടുന്ന പോലെ തന്നെ പൊട്ടിക്കുക വെള്ളമൊഴിക്കുക 5 മിനിറ്റ് വെക്കുക കഴിക്കുക അതാണ് സംഭവം വേണ്ടല്ലേ മേക്ക് എ മീൽ 5 മിനിറ്റ്സ് 80 രൂപയാണ് ഈ ഒരു ഉപ്പുമാവിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് നമുക്കിത് കാണുമ്പോഴത്തേക്കിനും ഇത്രയേ ഉള്ള ക്വാണ്ടിറ്റി എന്നൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ ഇത് കഴിച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്ക് വയറിയും ഗ്രീൻ പീസും പിന്നെ ക്യാരറ്റും അതേപോലെ തന്നെ കശുവണ്ടിയും ഒക്കെ ഇട്ടിട്ട് നല്ല റിച്ചാണ് സാധനം വേറെ സംഭവങ്ങളൊന്നുമില്ല ഉപ്പുമാവ് ഉണ്ണുള്ളി നല്ല കുഴമ്പ് വരുവത്തിലിരിക്കുന്നു ഈ ട്രെയിനിലും ടി ടി ഒക്കെ ടാബും വെച്ചിട്ടാട്ടോ വരുന്നത് നോക്കാനായിട്ട് ടിക്കറ്റ് ഇരിക്കാനായിട്ട് നമ്മളിപ്പോൾ ഉത്തർപ്രദേശിലെ തന്നെ മധുര എന്ന് പറയുന്നൊരു റെയിൽവേ സ്റ്റേഷനുണ്ട് മധുര ജംഗ്ഷൻ ആ റെയിൽവേ സ്റ്റേഷനാണ് നമ്മളിപ്പോൾ ക്രോസ് ചെയ്തത് ട്രെയിൻ പതുക്കെയാണ് ഇവിടെ റെയിൽവേ ക്രോസ് ചെയ്തത് ഇവിടെ സ്റ്റോപ്പില്ല ട്രെയിൻ ഇപ്പോൾ ആഗ്ര കണ്ടോൺമെൻറ്റ് സ്റ്റേഷനിലേക്ക് എത്തി താജ്മഹലിൽ പോകേണ്ട ആൾക്കാർ ഇവിടെ ഇറങ്ങണം താജ്മഹൽ എന്താണ് എന്നൊക്കെ പറഞ്ഞ് ട്രെയിനിലൊരു ചെറിയൊരു അനൗൺസ്മെൻ്റ് ഇപ്പം മുഴങ്ങിയായിരുന്നു നല്ല രസമാണ് എന്തായാലും ആഗ്ര കണ്ടോൺമെൻറ്റ് സ്റ്റേഷനിൽ നിന്ന് നമ്മൾ വിട്ടു നമ്മുടെ ഈ കാറല്ലേ കാറ് അതേപോലെ തന്നെ ഓട്ടോമൊബൈൽ വണ്ടികളൊക്കെ ട്രാൻസ്പോർട്ട് ചെയ്യുന്ന ഒരു ടൈപ്പ് ഗുഡ്സ് വാഗണാണ് അപ്പുറത്ത് കിടക്കുന്നത് കണ്ടോ ആക്സിഡൻറ്റ് റിലീഫ് മെഡിക്കൽ വാൻ ഇത് ചില സമയത്ത് എറണാകുളത്തൊക്കെ ഞാൻ കിടക്കുന്നത് കണ്ടിട്ടുണ്ട് എന്തെങ്കിലും ആക്സിഡൻസ് ഒക്കെ സംഭവിക്കുമ്പോഴത്തേക്കിനും കൊണ്ടുപോകേണ്ട ഒരു സാധനമാണ് ഓ അവിടെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഭയങ്കര മനോഹരമായിട്ടുള്ള ഒരു ലോക്കോ കിടക്കുന്നത് കണ്ടോ നല്ല ഭംഗിയുണ്ടല്ലേ WDG 4G എന്നൊക്കെ പറഞ്ഞ് എഴുതിയിട്ടുണ്ട് അതിൽ കളർ അടിപൊളിയാണ് ലിവറി സൂപ്പർ നല്ല കളർഫുൾ ഒരു ലോക്കോ കൊടുപ്പുണ്ടായിരുന്നു ഇതാണ് ഡീസലിലെ ഏറ്റവും പവർ കൂടിയ ലോക്കോ ഇതോ WDG 60 ഡീസലിലെ ഏറ്റവും പവർ കൂടിയ ലോക്കോ അല്ലേ അത് മറ്റേ കാർ കാരിയർ തന്നെയല്ലേ കാർ കൊണ്ടുവന്ന സാധനം കാർ കാരിയർ ആണോ അപ്പൊ ഒരു കോച്ചിനകത്ത് എത്ര കാർ കയറും അറിയത്തില്ല കുറെ കയറുമായിരിക്കും അല്ലേ നമ്മുടെ അവിടെ വരുന്നുണ്ടോ അത് കേരളത്തിലൊക്കെ ഉണ്ടോ അങ്ങനെ വരാറില്ല ഇല്ല ഓക്കെ ഞാൻ ഇനി മുതൽ സീറ്റ് ഒന്നും ബുക്ക് ചെയ്യുന്നില്ല നീ വല്ല ഡോർ സൈഡിൽ എവിടെ നിന്ന് വന്നാ മതി ഞാൻ വെറുതെ ഈ എക്സിക്യൂട്ടീവ് ചേർക്ക് ഇറങ്ങി കണ്ട ഇരട്ടി കാശ് കൊടുത്ത് ബുക്ക് ചെയ്തിട്ട് ഇവൻ ഇവിടെ ഇരിക്കത്തൊന്നും ഇല്ല ഞാൻ മാത്രം ഇവിടെ ഇരിക്കും ഇവൻ ഇങ്ങനെ ഫുൾ ടൈം അങ്ങോട്ടും ഇങ്ങോട്ടും ഫോട്ടോ എടുക്കാൻ നമ്മൾ ഓടി നടക്കും സീറ്റിലിരിക്കണ്ടേ ഈ നദിയുടെ ഇപ്പുറത്തെ സൈഡ് മധ്യപ്രദേശും അപ്പുറത്തെ സൈഡ് രാജസ്ഥാനുമാണ് നമ്മളിപ്പോൾ ഉത്തർപ്രദേശിൽ നിന്ന് കുറച്ച് ഭാഗം രാജസ്ഥാനിൽ കൂടെ കയറിയാണ് ഇപ്പം മധ്യപ്രദേശിലേക്ക് വന്നത് കോമഡി ആട്ടോ ഇവിടെ പല സംസ്ഥാനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കയറി ഇറങ്ങിയാണ് പോകുന്നത് നമ്മൾ ബൈ റോഡ് പോകുമ്പോഴും അതേപോലെയാണ് നമ്മൾ ട്രെയിനിലുണ്ടായിരുന്ന ഓൾമോസ്റ്റ് എല്ലാ ആൾക്കാരും ഇവിടെ സ്റ്റേഷനിൽ ഇറങ്ങാൻ തോന്നി വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ ജാൻസിക്ക് പോകാനായിട്ടുള്ളൂ നീ പുറത്തു പോകുന്നില്ല നീ ഫോട്ടോ എടുക്കാൻ പുതിയ വാപ്സാൻ ഉണ്ടാവും ഞാൻ വല്ല കഴിക്കാൻ കിട്ടുമെന്ന് നോക്കട്ടെ സ്നാക്സ് എന്തെങ്കിലും കിട്ടുമെന്ന് നോക്കട്ടെ 2 മിനിറ്റേ ഉള്ളോ ഓ എന്നാ കയറുന്നില്ല അപ്പൊ ഇതാണ് ഗ്വാളിയർ റെയിൽവേ സ്റ്റേഷൻ ഞാൻ പുറത്തിറങ്ങി 2 സമോസ വാങ്ങിച്ച് സമോസ ഇപ്പൊ എല്ലാം ഇങ്ങനെ പാക്ഡ് ആയിട്ടല്ലേ വരുന്നത് ഇത് 2 സമോസ 20 രൂപ സമോസ വാങ്ങിച്ച് കയറിയതും ട്രെയിൻ വിട്ട്
ഇത് അത്യാവശ്യം നല്ല വലിയ തിരക്കുള്ള റെയിൽവേ സ്റ്റേഷനാണ്. എനിക്ക് തോന്നുന്നു മധ്യപ്രദേശിലെ ഒരു മെയിൻ സ്റ്റേഷൻ ആണെന്ന് തോന്നുന്നു ഗ്വാളിയാർ എന്ന് പറയുന്നത്. ഈ ഭാഗത്തൊക്കെ ശരിക്കും യാത്രാ തീവണ്ടികളെ കാട്ടി കൂടുതൽ ഞാൻ കണ്ടത് ചരക്ക് തീവണ്ടികളാണ്. ശരിക്കും ഞാൻ ഇതിനു മുമ്പ് പറയുന്ന പോലെ തന്നെ റെയിൽവേയുടെ ഏറ്റവും വലിയ വരുമാനം റെയിൽവേക്ക് ഉണ്ടാക്കുന്നത് ചരക്ക് തീവണ്ടികളാണെന്ന് കേട്ടിട്ടുണ്ട്. യാത്രാ തീവണ്ടികളൊക്കെ ശരിക്കും നമ്മളുടെ നിന്ന് വാങ്ങുന്ന റേറ്റൊക്കെ വളരെ കുറവാണ്. കുറേ സബ്സിഡിയും കാര്യങ്ങളൊക്കെ അതിനകത്ത് വരുന്നുണ്ട്. ശരിക്കും ചരക്ക് നീക്കമാണ് റെയിൽവേ പിടിച്ചു നിർത്തുന്നതെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. ഈ ട്രെയിൻ ഇപ്പോഴും കോൺസ്റ്റന്റ് ആയിട്ട് ഈ ഒരു സ്പീഡിൽ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. 120 ആണ് ഈ ട്രെയിനിൻ്റെ ഒരു നോർമൽ സ്പീഡ് എന്ന് പറയുന്നത്. എപ്പോഴും അതിങ്ങനെ കയറി കയറി ഇടക്കിടയ്ക്ക് 160 എത്തും. നമ്മൾ നോർമലി ഞാൻ ആദ്യം കരുതിയിരുന്നത് ഇത് എപ്പോഴെങ്കിലുമൊക്കെ 160 വരുന്നത് ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്യുമെന്നാണ് ഞാൻ കരുതിയിരുന്നത്. പക്ഷെ അങ്ങനല്ല, ഇത് 160 കുറേ ദൂരം അട്ടിപ്പിച്ച് 160 പോകുന്ന സ്ട്രെച്ചുകളുണ്ട്. പിന്നെ വളവ് തിരിവൊക്കെ വരുമ്പോഴത്തേക്കിനും ഒന്ന് കുറയും എന്നുള്ളതൊക്കെ മാത്രമേ ഉള്ളൂ. പക്ഷേ മെജോറിറ്റി ടൈമിൽ ഈ ഒരു ട്രെയിനിൻ്റെ ആവറേജ് സ്പീഡ് എന്ന് പറയുന്നത് ഇതൊക്കെ തന്നെയാണ്. അത് നമുക്ക് ഒട്ടും കുടുക്കമോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ നമുക്ക് വളരെ റിലാക്സ്ഡ് ആയിട്ട് ഇതിനകത്ത് ഇരിക്കുക എന്നുള്ളതാണ്. അത് പല ഫാക്ടേഴ്സ് ഉണ്ട് ഈ ട്രെയിനിന് സ്പീഡ് ഇങ്ങനെ കൂടാൻ അല്ലെങ്കിൽ ഇത്ര സ്പീഡിൽ പോകാനായിട്ട്. നോൺ എ സി ട്രെയിനുകളിൽ ബുദ്ധിമുട്ടായിരിക്കും, എ സി ട്രെയിനുകളിൽ മാത്രമേ നമുക്ക് ഇത്ര കംഫർട്ടബിൾ ആയിട്ട് ഇരിക്കാൻ പറ്റുള്ളൂ ഇത്തരത്തിലുള്ള ഇത്രയും ഹൈ സ്പീഡിൽ. കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, മെജോറിറ്റി ഹൈ സ്പീഡ് ട്രെയിനുകളെല്ലാം എ സി ആയിരിക്കും, നോൺ എ സി ആയിരിക്കത്തില്ല. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന ഇതിനകത്ത് ഉപയോഗിക്കുന്ന കോച്ചുകൾ, പിന്നെ ഈ പാളങ്ങൾ, ഈ പാളങ്ങൾ പോലും ഇതിനകത്ത് വളരെയധികം എന്താ പറയുക ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫാക്ടറാണ്. കാരണം അത്രയും സ്പീഡിൽ സഞ്ചരിക്കാൻ പറ്റുന്ന പാളങ്ങൾ ഉണ്ടാവണം, അത്രയും സ്പീഡിനെ എടുക്കാൻ പറ്റുന്ന ലോക്കോ ഉണ്ടാവണം, അത്രയും സ്പീഡ് എടുക്കാൻ പറ്റുന്ന താങ്ങാൻ പറ്റുന്ന കോച്ചുകൾ ഉണ്ടാവണം. അപ്പോൾ ഇപ്പോൾ കണ്ടില്ല, ഇവിടെയൊക്കെ കണ്ടില്ല, ഇതൊരു ഇത്രയും വലിയൊരു പാലമാണ്. ഈ പാലത്തിന് മുകളിൽ കൂടെ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത് ഈ പറഞ്ഞ 128 കിലോമീറ്റർ വേഗതയിലാണ് ആ പാലത്തിന് മുകളിൽ കൂടെ നമ്മളിപ്പോൾ പോയത്. പല സ്ഥലങ്ങളിലും നമ്മുടെ കേരളത്തിലൊക്കെ നമുക്ക് ശ്രദ്ധിച്ചിട്ടുണ്ടാവും പാലങ്ങളുടെ അടുത്തേക്ക് എത്തുമ്പോഴത്തേക്കും ട്രെയിൻ സ്പീഡ് കുറയ്ക്കുകയും മറ്റൊക്കെ ചെയ്യുന്നുണ്ടാവും. അപ്പോൾ അതൊക്കെ മാറി മാറി വന്നുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും ഭയങ്കര അഡ്വാൻസ്ഡ് ആയിട്ടാണ് കേട്ടോ റെയിൽവേ വളർന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഇത്തരത്തിലൊരു യാത്ര ചെയ്തപ്പോഴാണ് ഓരോ കാര്യങ്ങൾ നമ്മുടെ മനസ്സിലാവുന്നത്. എന്ത് ചെയ്യും അവിടെ, ഫോൺ കുത്തി ഇവിടെ കുത്തിയിടാമല്ലോ, ഇങ്ങ് വാന്നേ, ഇവിടെ വന്നിരിക്കുന്നേ. സ്ഥലമുണ്ട് ഈ ട്രെയിൻ കോച്ച് കംപ്ലീറ്റ് കാലിയാണ്, നമ്മളാകെ 5 ഇതിനകത്തുള്ളൂ. എന്നിട്ട് ഇതിനകത്ത് സ്ഥലമില്ല എന്നാവൻ പറയുന്നത്, നോക്കി എന്ത് കഷ്ടമാടാ അത്. ഇനിയിപ്പോൾ ഈ ട്രെയിനിന് നമ്മുടെ ജാൻസിയിൽ മാത്രമേ സ്റ്റോപ്പുള്ളൂ. നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് വരാം മറ്റു കോച്ചുകളിലൊക്കെ എന്താ അവസ്ഥ. നമ്മുടെ കോച്ച് മാത്രമാണോ ശബ്ദം ശബ്ദം ശബ്ദം, നമ്മുടെ കോച്ച് മാത്രമാണോ കാലി എന്താ അവസ്ഥ നോക്കിയിട്ട് വരാം. ഓ അത്ര ഫുള്ളി ഒക്കിപ്പോയിടൊന്നും അല്ല, അതിനകത്ത് പകുതിയൊക്കെ ആൾക്കാരേ ഉള്ളൂ. ഇത് നമ്മളുടെ എന്താ പറയുക നോർമൽ ചെയർ കാറാണ് ഈ കാറുന്നത്, 2x3 സീറ്റിംഗ് ലേഔട്ടിലുള്ള ചെയർ കാർ. ഇത് അപ്പുറത്തൊരു ട്രെയിൻ പോകുന്നു. നിമിഷ നേരങ്ങൾ കൊണ്ടാണ് ട്രെയിനുകൾ മാറി മറിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ വരുമ്പോഴാണ് ആ ശബ്ദം, ട്രാക്കിൻ്റെ ശബ്ദം നമുക്ക് ശരിക്കും മനസ്സിലാവുന്നത്. ഇത് തുറക്കാൻ ഭയങ്കര പാടാണ്, പട്ടിയാണ്. ഇതൊക്കെ ഓൾമോസ്റ്റ് എംപ്റ്റി ആണ് കേട്ടില്ലേ, നമുക്ക് കോച്ചുകളൊക്കെ മിക്കത് എംപ്റ്റി ആണ്. ഞാൻ കരുതി ഇതൊക്കെ ഫുള്ളായിരിക്കുമെന്ന്. ദിസ് കോച്ച് ഈസ് ഫിറ്റഡ് വിത്ത് ഏർലി സ്മോക്ക് ഡിറ്റക്ഷൻ അലാം സിസ്റ്റം ഉണ്ട്. അപ്പൊ ഇതിനകത്ത് ബാത്റൂമിലൊക്കെ പോയിട്ട് നമുക്ക് സിഗരറ്റ് വലിക്കാൻ പാടില്ല, അങ്ങനെയുള്ള ആൾക്കാര് പിടിക്കപ്പെടും. ഇതിനകത്ത് ബാത്റൂമുകളിലെല്ലാം മറ്റേ ഫയർ ഡിറ്റക്ടറും അതേപോലെ തന്നെ സ്മോക്ക് ഡിറ്റക്ടറൊക്കെ വെച്ചിട്ടുണ്ട്. അതിപ്പോൾ ഒരുമാതിരി എല്ലാ ട്രെയിനുകളിലും ആ സാധനം വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് മാത്രമല്ല, മിക്ക ട്രെയിനുകളിലും ഇപ്പോൾ അത് വരും, ഇനിയിപ്പോൾ എല്ലാത്തിലും വരും. അങ്ങനെ സമയം 12 ഞങ്ങൾ ജാൻസി റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഉത്തർപ്രദേശിലെ ഒരു എന്താ പറയുക പുരാതനമായ ഒരു നഗരമാണ് ജാൻസി എന്ന് പറയുന്നത്. ജാൻസി ഫോർട്ടാണ് ഇവിടുത്തെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള ഒരു സ്ഥലം. ഞങ്ങൾ ആക്ച്വലി ഇപ്പോൾ ജാൻസി ഇറങ്ങി ജാൻസിയിലെ കാഴ്ചകൾ കാണാനായിട്ട് പോകുന്നില്ല, നമ്മളിവിടുന്ന് നാഗ്പൂരിലേക്ക് പോവാണ്. തൊട്ട് പുറകിൽ വരുന്ന ഒരു ട്രെയിനിലാണ് നമ്മൾ നാഗ്പൂരിലേക്ക് പോകുന്നത്. ആക്ച്വലി നമ്മൾ ഈ ട്രെയിൻ രാവിലെ 8:30 ഡൽഹിയിൽ നിന്ന് കയറിയത്. രാവിലെ ഈ ട്രെയിനിന് 1 മുമ്പ് 7 ഡൽഹിയിൽ നിന്നും പുറപ്പെട്ട ഒരു ട്രെയിനാണ് ഇപ്പോൾ ഞങ്ങളുടെ പുറകിലുള്ളത്. അതിനെ ഞങ്ങൾ വരുന്ന വഴിക്ക് റണ്ണിങ്ങിൽ ഓവർടേക്ക് ചെയ്തിരുന്നു. അതിന് ഇവിടെ നിന്ന് കയറി നമ്മൾ നാഗ്പൂരിൽ ഇറങ്ങാനാണ് നമ്മുടെ പ്ലാൻ. അത് ഏകദേശം ഒരു 12 വരുന്നൊരു യാത്രയാണ്. സ്ലീപ്പർ ക്ലാസ്സാണ് ഞങ്ങൾ ബുക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ UP മഹാരാഷ്ട്ര സംസ്ഥാനങ്ങളിലൂടെ സ്ലീപ്പർ ക്ലാസ്സിലൂടെ ഒരു യാത്രയാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഇതെന്താ ഇവിടെ ഔട്ടർ പിടിച്ചിട്ടിരിക്കുകയാണോ? നേരത്തെ വന്നാൽ എന്തിനാണ് പിടിച്ചിടുന്നത്?
നേരത്തെ വന്നപ്പോഴത്തേക്കിനും പിടിച്ചിട്ടു. നമ്മൾ മിക്കവാറും ഝാൻസി റെയിൽവേ സ്റ്റേഷന്റെ ഒന്നാം പ്ലാറ്റ്ഫോമിലേക്ക് ആയിരിക്കും വരുന്നത്. നമുക്ക് ഇനി പോകേണ്ട ട്രെയിൻ തൊട്ട് പുറകിൽ, നമ്മുടെ തൊട്ട് പുറകിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ 4 മണിക്കൂർ കൊണ്ട് ഏകദേശം 410 കിലോമീറ്ററോളം കവർ ചെയ്ത് നമ്മൾ ഉത്തർപ്രദേശിലെ ഝാൻസി എന്ന് പറഞ്ഞ ആ റെയിൽവേ സ്റ്റേഷനിലേക്ക് നമ്മൾ ഇറങ്ങുകയാണ് സുഹൃത്തുക്കളെ. യെസ്, പക്ഷെ എന്റെ പൊന്നെ എന്ത് തിരക്കാണ് ഇവിടെ. ഇതിന്റെ ഫ്രണ്ട് എവിടെയാ? അവിടെയാണോ? എന്റെ പൊന്നു, ആൾക്കാരൊക്കെ ഇരിക്കുന്നുണ്ടോ? അപ്പൊ ഗതിമാൻ എക്സ്പ്രസിന്റെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. അപ്പോ നാളെ നമ്മൾ കാണാൻ പോകുന്നത് നമ്മുടെ UP മഹാരാഷ്ട്ര സംസ്ഥാനങ്ങളിലൂടെ ഒരു സ്ലീപ്പർ ക്ലാസ് യാത്രയാണ്. അത് ഏത് വണ്ടിയാ? സമത എക്സ്പ്രസ്. സ്റ്റീൽ സമത. സ്റ്റീൽ സമത എക്സ്പ്രസ്. സ്റ്റീൽ ട്രെയിനിലാണ് നമ്മൾ യാത്ര ചെയ്യാൻ പോകുന്നത്. അത് പേരെങ്ങനെയാണെന്നേ ഉള്ളൂ. അത്യാവശ്യം നല്ല ചൂടാണ്. അപ്പൊ ഈ യാത്രയിൽ ആദ്യത്തെ സ്ലീപ്പർ ക്ലാസ് യാത്ര. അപ്പൊ അതിന്റെ വീഡിയോ ആയിട്ട് നാളെ കാണാം. അപ്പോ സ്റ്റേ ട്യൂൺ. ബൈ ബൈ.